ആശിസ്ക, ഓ അപ്പൊ നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? കാര്യങ്ങളൊക്കെ അറിയാലല്ലേ? അറിയാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പരിപാടിയിൽ എന്നെ ഒരുപാട് നാളുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ ഭയങ്കര പേടിയായിരുന്നു. ആ വരുന്നല്ല ശ്രീയേട്ടന്റെ മുമ്പ്. പക്ഷെ അവരങ്ങനല്ല പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഒരുപാട് പ്രാവശ്യം ആസിസിനെ വിളിച്ച് ഭയങ്കര മുടയാണ്. സത്യം, ഈ ഫ്ലോർ സത്യം. ഫ്ലോറിലൊന്നും പിടിക്കില്ല. പേടിയായിരുന്നു. വേണേ ഇവിടെ ഒരുത്തനുണ്ട്, കീബോർഡ് അവന്റെ തലയെ പിടിച്ചു. കുഴപ്പമില്ല, ആവശ്യമുള്ള ആളാണ്. അപ്പോഴ് വരുന്നല്ല ശ്രീയേട്ടന്റെ മുമ്പ്. നമ്മള് നമുക്ക് പാട്ട് ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ശ്രീയേട്ടന്റെ മുമ്പ് വന്ന് എങ്ങനെ പാടും എന്നുള്ളൊരു പേടിയുണ്ടാണ്. പക്ഷേ കഴിഞ്ഞ ഒരു എപ്പിസോഡ് നമ്മൾ അനുക്കുട്ടി ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും വരാം എന്നൊരു ധൈര്യം എനിക്ക് കിട്ടി. അല്ല അന്ന് ഞാൻ പോയി, ഞാൻ കണ്ടു എപ്പിസോഡ് ലാസ്റ്റ് ഇയർ ആയി മറ്റാ. അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് കുഞ്ഞി എല്ലാവർക്കും വരാൻ പറ്റില്ല. അതെ അതെ. അപ്പൊ ഈ സിനിമയിലോട്ട് ആരാ വിളിച്ചത്? ഇത് ഓഡിഷൻ വഴി എനിക്ക് കിട്ടിയ സിനിമയാണ്. ഓഡിഷൻ വഴി? എന്തായിരുന്നു ഓഡിഷൻ? ഓഡിഷൻ ഒന്നുമില്ല, ചോദ്യത്തിലൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് മിമിക്രിക്കാരെ വിളിച്ചു. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആരാണ്? അതൊക്കെ ആയിരുന്നു. അതോ അങ്ങനല്ല, അങ്ങനെ അങ്ങനെ സിനിമ കിട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചോദിച്ചാ സിനിമ ഒരിക്കലും കിട്ടില്ല. വിളിച്ചു അങ്ങനെ ഷൈൻ സാർ ഒരു ചെറിയ ഒരു കവലയിൽ ഒരു കുടിയം കിടന്ന് കുടിച്ചിട്ട് അറിഞ്ഞെന്നെ വിളിച്ചു. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു അത് കണ്ടുകൊണ്ടിരിക്കുന്ന കവലയിലെ കുറച്ച് ആൾക്കാർ. അപ്പോഴും ഞങ്ങളെ മിമിക്രിക്കാരല്ലേ, അപ്പോഴെന്താ നിങ്ങൾ എന്തെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാ പയ്യന്മാർക്കും ഡയലോഗ് ഇട്ടാ, എന്താടാ നീ കുടുംബം അല്ലടാ മറ്റേ, എനിക്കൊന്നും പറയാൻ സമയം കിട്ടില്ല. അപ്പൊ എന്റെ കയ്യിൽ ഒരു പത്രമായിരുന്നു, ഞാൻ എടുത്ത് വെച്ച് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരു ഡയലോഗ് പോലും പറഞ്ഞില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഷൈൻ സാർ ചോദിച്ചു, അസീസ് എന്തൊന്നും പറയാത്ത? ഞാൻ പറഞ്ഞ ചില ആൾക്കാരുണ്ട്, രാവിലെ ഒന്ന് ഒരു ചായയും ഒരു പത്രവും വായിച്ചിട്ട് കടയിരിക്കും, അവിടെ ഇനി ഒരുത്തനെ അടിച്ചു കൊന്നാലും അല്ലെങ്കിൽ ഉള്ളത് അത് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. ഇത് കേട്ടപ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നിട്ടുണ്ട്. ഊളംപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ കിടന്ന പോലെ തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പേരു കിടന്ന് പറഞ്ഞു. അവിടെ ഈ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 10-15 പേരെ റിലീസ് ചെയ്ത് വിടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അവരുടെ ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞല്ല ഇത് കഴിഞ്ഞു, കിറു കഴിഞ്ഞു. അപ്പൊ എല്ലാരും ഇതിരുന്ന്, അപ്പം മെയിൻ ആയിട്ടുള്ള ഡോക്ടർ വന്നു, എല്ലാരും സൈക്കിളെ വിട്ടു പറഞ്ഞു. എല്ലാരും ചവിട്ടു, ചവിട്ടാൻ പറഞ്ഞു. അപ്പൊ എല്ലാരും ചവിട്ടാൻ തുടങ്ങി, ഒരാള് മാത്രം മിണ്ടാതിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം ചെന്ന് ചോദിച്ചു, നീ എന്ത്? ഞാൻ പറഞ്ഞ കേട്ടില്ലേ സൈക്കിളിൽ ഓട്ടെ? ഇല്ല സാറേ, ഇറക്കമിട്ടോണ്ടിരിക്കുക. ചവിട്ടേണ്ട കാര്യമില്ല, ഇറക്കമിടുമ്പോ ചവിട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ബാക്കി എല്ലാരെയും പറഞ്ഞു വിട്ടു, അവനെ തന്നെ ഒന്നിടക്കണമെന്നുള്ള പറഞ്ഞു എന്ന് പറഞ്ഞാലാവും. പക്ഷെ എന്തായാലും സിനിമയില് അത് ചെയ്തപ്പോ പുള്ളി ഇഷ്ടപ്പെട്ടു. ഓ അങ്ങനെ, അത് മനഃപൂർവ്വം ചെയ്തത്, ഞാൻ മനഃപൂർവ്വം ചെയ്തത്. അങ്ങനെയാണ് ആ ക്യാരക്ടർ കിട്ടിയത്. പിന്നെ രണ്ടാമത് ആ പടത്തിൽ ഞാൻ ചെയ്യേണ്ട ക്യാരക്ടറല്ല. അപ്പൊ ഒരു ചീട്ട് കളിയിൽ ഒരു 4-5 പേര് ചീട്ട് കളിക്കുന്നു എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു അസിസ്റ്റന്റ് ഭയം വന്നതിന്റെ അടുത്ത് രാവിലെ നമ്മളെ പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ പറഞ്ഞു, ചേട്ടാ അജു വർഗീസ് ചേട്ടനാണ്, ഞാൻ ചെയ്ത ക്യാരക്ടർ ചെയ്യേണ്ടത് അജു ആയിരുന്നു. അപ്പൊ പറഞ്ഞു, അജു അജു ചേട്ടന് ഡേറ്റ് ഇല്ല, ഇതില് നിങ്ങൾ നല്ലതായിട്ട് ആരാണ് ചെയ്യുന്നത്, അവർക്ക് നിവിൻ ചേട്ടനാണ്, നിവിൻ പോളിയായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ ഞങ്ങളത് കേട്ടു. പക്ഷെ ഞങ്ങൾ അതിന്റെ ഓവർ എക്സ്പ്രഷൻ ഒന്നും ചെയ്യാൻ പോയില്ല, കാരണം എക്സ്പ്രഷൻ സാറിന് അത് ഇഷ്ടമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ രീതി ചെയ്തു, നാച്ചുറലായിട്ട്. അപ്പൊ ഉച്ചയ്ക്ക് എന്റെ അടുത്ത് ഒന്ന് ഫുഡ് ഒക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടനാണ് ആ സീൻ കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ അത് ലോട്ടറി അടിച്ചതുപോലെ ദൈവാനുഗ്രഹം. അസീസിന്റെ എത്രാമത്തെ സിനിമയാണിത്? ഇപ്പൊ ഈ ചോദ്യത്തിൽ നിന്ന് ഒരു കള്ളത്തിന് ഞാൻ പറയാണ്, അന്ന് ഷൈൻ സാർ എന്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ ഈ പ്രോഗ്രാം പുള്ളി കണ്ടാൽ പുള്ളിക്ക് ന്യൂ ഫേസ് ആണ് വേണ്ടത്. അപ്പൊ എന്റെ അടുത്ത് നമ്മളെല്ലാരോടും ചോദിച്ചു, നിങ്ങൾ സിനിമ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എല്ലാരും പറഞ്ഞു, അറിഞ്ഞു അതുകൊണ്ടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാവരും എനിക്ക് ന്യൂ ഫേസ് വേണോന്ന് ആദ്യം ചോദ്യം തന്നു. അപ്പൊ ഞങ്ങൾ മനസ്സിലായി, നിങ്ങൾ ആരും പടം ചെയ്തിട്ടുണ്ടോ? ഞങ്ങളെല്ലാരും ഇല്ലെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷെ എന്റെ അന്ന് 27-ാമത്തെ സിനിമയായിരുന്നു. ഓ, ഞാൻ ഫസ്റ്റ് എന്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ 2-ാമത്തെ പടമായിരുന്നു, അതായത് വിജയ് തമ്പി സാറിന്റെ നമ്മൾ തമ്മിൽ. നമ്മൾ തമ്മിൽ, അതാണ് എന്റെ ഫസ്റ്റ് പടം.